ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീട് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു റൈഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീട്ടിനടുത്തുള്ളൊരു സ്ഥലവും ഒരു 3-4 കിലോമീറ്റർ അത്രയൊക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അവിടേക്ക് പോകണം കേട്ടോ. ചെറിയൊരു ഓഫ് റോഡ്, അതുപോലെ തന്നെ ഒരു വ്യൂ പോയിൻ്റ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം വന്നിട്ട് 6:20 ആയിട്ടുണ്ട് കേട്ടോ. 6 മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഒട്ടും വിട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വിഷ്വലും കാര്യങ്ങളൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സമയത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോവാം. അതിന് മുമ്പായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ കൂടെ വിളിക്കണം കേട്ടോ. അപ്പോൾ അവനെ കൂടെ വിളിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് കാണാവേ. കല്യാണത്തിന് വേണോ? 5 മണിക്ക് വളർന്നു കയറണമെന്നല്ലേ പറഞ്ഞു. 5 മണിക്ക് വെട്ടമില്ലായിരുന്നടാ. ഓണം കേട്ടോ. കുറച്ച് ഊട് വഴിയാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദോലാ കാണുന്ന പാറയിലാണ് കേട്ടോ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്തോ, എനിക്കെന്തായാലും കാണാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഏതുവഴിയായിരുന്നു എന്തോ? ഇതുവഴിക്കാണ്. അന്ന് ഞാൻ ഇതുവഴിയാണ് കേട്ടോ. ഇവിടെ പാറ കോറിയൊക്കെ ഉണ്ട് കേട്ടോ, കാണാനല്ലേ. അത്യാവശ്യം ചെറിയൊരു ഓഫ് റോഡ് കേട്ടോ. കിടില ഓഫ് റോഡൊന്നുമില്ല, ചെറിയൊരു ട്രെയിൽസ് അടിക്കണമെങ്കിൽ വന്നാൽ മതി. വേഗിരിക്കുന്ന എന്തോന്നൊക്കെ പറയാം. വണ്ടിക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് ഇപ്പോൾ ഒരു സീനും ഇല്ല കേട്ടോ. നല്ല സിമ്പിളായിട്ട് കയറിപ്പോവും. അയ്യോ, ഇതുവഴി തന്നെയായിരുന്നു. എടാ നീ ഒന്ന് വെട്ടായിരിക്കടാ, വെട്ടായിരി. എനിക്ക് കാലെത്താത്തോണ്ട്. പക്ഷെ അന്ന് ഇവിടെ ഒത്തുകൂടെ കട്ടറുണ്ടായിരുന്നടാ. മേളിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ വ്യൂയും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പോൾ ഇവിടെ ഓഫ് റോഡ് കുറവവിടെ, കയറാൻ വയ്യാത്ത എന്ത് എൻ്റെ വിഷയം. ഇവിടെ നമ്മൾ വിചാരിച്ചേം കാട്ടി കിടിലായിട്ടുണ്ട് കേട്ടോ. മുമ്പും വന്നിട്ടുണ്ട്, പക്ഷേ ഈ മഴ പെയ്തിട്ട് ഒരു ക്ലൈമറ്റ് ഇല്ലേ, ആ സമയത്തൊന്നും വന്നിട്ടില്ല കേട്ടോ. ഓഫ് റോഡൊക്കെ അങ്ങ് കുറഞ്ഞിട്ടുണ്ട്, പ്രതീക്ഷ അത്ര കിട്ടിയിട്ടില്ല. നമുക്ക് എന്തായാലും മേലോട്ട് പോവാം കേട്ടോ. മേളിൽ പോയിട്ട് ഗൈസ്, അത് കണ്ട് എൻ്റെ മോനെ ഇവിടെ എന്താ ഇത്രയ്ക്ക് ഇതായ മഴയായോണ്ടായിരിക്കും അല്ലേ ഗൈസ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു വ്യൂ ഇവിടെ കിട്ടുന്നത്. നമ്മൾ രാവിലെ ഇറങ്ങിയോണ്ടായിരിക്കും. സാധാരണ നമ്മൾ വൈകിട്ട് സമയങ്ങളിലാണ് കേട്ടോ വരുന്നത്. ഒരു 5-6 സമയങ്ങളിൽ വന്നിട്ട് രാത്രി നൈറ്റ് ഒരു 8 മണി വരെയൊക്കെ ഇരുന്നിട്ട് പോകാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും നല്ല മഴയും ഉണ്ടായിരുന്നു. നമ്മൾ താക്കോലും എടുത്തോളാം വണ്ടിയിൽ നിന്ന്.
അത്യാവശ്യം തെന്നി കിടക്കണം കേട്ടോ. കാലത്ത് ചെരുപ്പ് ഇട്ടില്ല കേട്ടോ, അതാണ് ഷൂ ഒക്കെ ഇട്ട് വന്നാൽ ഫുള്ള് ചെളിയാവുകയും ചെയ്ത്. എന്തായാലും ഇത് ഫുള്ള് ഇവിടെ കാണിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ, ഇങ്ങനെ കറങ്ങി കാണിക്കേണ്ടി വരും. നിങ്ങൾ ഗോപ്രോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ ഒന്നാമത് വൈകിട്ട് വേണ്ടിയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പുറത്ത് നിന്നാൽ മറ്റേ ആറ്റിങ്ങയൊക്കെ കാണാം. ഏതുവഴി? ഞാൻ ഇതുവഴി ബൈക്ക് കയറ്റിയെന്ന് മേളിൽ. അമ്മ സത്യം വീഡിയോ ആണോ? വീഡിയോ എൻ്റെ ഇല്ല, വേറെ ഒരു പയ്യൻ്റെ ഉണ്ട്. സത്യമായിട്ട് ഇത് ഇവിടെ കയറ്റി വണ്ടി ഇവിടെ കയറ്റി വെച്ച്. പക്ഷെ ആ വീഡിയോ ഒരു പയ്യൻ്റെ കിടക്കുകയാണ്, അത് കിട്ടിയതും കൊള്ളാൻ. ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് അകത്തോട്ട് ഇറക്കണം. ഇവിടെ എല്ലാ ദിവസവും തുറക്കൂലെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അടിപൊളി വ്യൂ കേട്ടോ. എല്ലാ ദിവസവും തുറക്കത്തില്ല, ആഴ്ചയിൽ ഒരു ദിവസം, അങ്ങനെ എന്താണ്ടാണ് സെറ്റപ്പ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ എനിക്ക് ഇത്രയും വ്യൂ കിട്ടണം ഇവിടെ. അതുകൊണ്ട് നമ്മൾ വന്ന ഏത് വഴിയാടാ? അല്ല ആ വഴിയല്ലേ, അങ്ങ് താഴെ ഒരു വഴി, ഇതിലൊന്നും കാണാൻ കൂടിയില്ല. എന്താ മോനെ, അത്യാവശ്യം നല്ല തെന്നി കിടക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണല്ലോ ഇവിടെ ഇങ്ങനെ. നമ്മൾ രാവിലെ വന്നുകൊണ്ടാണ് അത്. മഴയൊക്കെ പെയ്ത് ഭയങ്കര തണുപ്പ് കേട്ട, കിടിലായിട്ട് കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇത് ഫുള്ള് കറങ്ങി കാണിക്കണമെങ്കിൽ അങ്ങ് താഴേക്ക് ഇറങ്ങി കാണിക്കണ്ട കേട്ടോ, ആവശ്യം പോലെ. ഇവിടെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലമല്ലേ അപ്പം അതിൻ്റേതായ കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഞാൻ എത്രാമത്തെ തൊട്ടാണ് പറയണമെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് കിട്ടുന്ന. ഞാൻ മുമ്പും കുറേ വട്ടമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ വന്ന സമയം ഈ സമയമല്ല, വൈകിട്ട് അതുപോലെ തന്നെ ഒരു 6 മണി സമയത്തൊക്കെ വന്നിട്ടുണ്ട് രാത്രി. അപ്പോൾ അതുകൊണ്ടായിരിക്കണം, അതും മഴയുടെ ഇത് ഈ മാസത്തിന് പ്രത്യേകതയാണെന്ന് അറിയാൻ വയ്യ. എന്തായാലും നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മളെന്തായാലും ഇനി ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടോ. അവിടെയൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ. കഴിച്ചപ്പോൾ ഇവിടെ കുറേ നേരമൊക്കെ ഇരുന്ന് ഏകദേശം കുളയും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങി കേട്ടോ. നമ്മൾ സൂര്യൻ എന്തോ വന്നിട്ടുണ്ട്, നല്ലോണം ഉദിച്ച് വന്നിട്ടില്ല, മഴയുണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. പോണ വഴിക്ക് എന്തായാലും നമുക്ക് വേറെ വഴിയൊന്ന് പോയി നോക്കാം കേട്ടോ. എന്തായാലും വഴി കയറിയിട്ട് അതുവഴി പോവാം കേട്ടോ. ഓ നല്ല രസം അല്ലേ, ഹിൽ ക്ലൈമ്പിൽ വണ്ടി ഓട്ടിക്കാനൊക്കെ ഉണ്ട്. തിരിച്ച് വേറൊരു വഴി കൂടെ പോകാം കേട്ടോ. നമ്മൾ ഇതുവഴിയാണ് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുവഴി പോവാം. ഉണ്ടായിരുന്നു കേട്ടോ. ആരെ വിടറാ? അന്ന് നമ്മൾ വന്ന വഴി ഇതാണ്. നമുക്ക് ഇതുവഴി പോകണോ അതുവഴി പോകണോ? കൊള്ളാം, നമുക്ക് തിരിച്ച് വന്ന വഴി തന്നെ പോവാം. ഈ വഴി അറിയാം. പാറക്കോറിയാണ് ഗൈസ്. താഴോട്ട് വീണാൽ ഒരു സുഖം കാണൂല കേട്ടോ. ഇതുവഴിയാണ്ടാന്ന് തോന്നാ ഏക്കിയിരിക്കുന്നതിൻ്റെ അതങ്ങ് പോവാമെങ്കിൽ. ഗായ്സ് അപ്പോൾ
റെക്കോർഡൊക്കെ തന്നെ. ഒരു ഹെവി ഓഫ് റോഡൊന്നും അല്ല കേട്ടോ, ഒരു ബിഗിനേഴ്സിന് പറ്റിയ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഓഫ് റോഡാണ് കേട്ടോ. അല്ലാതെ നിങ്ങളൊരു കട്ട് ഓഫ് റോഡൊക്കെ പ്രതീക്ഷ ആരും വരല്. ചെറിയ ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ആൾക്കാർ കാണുമല്ലോ. ആയിക്കോളാം. എനിക്കിത് ചാടണം, എനിക്ക് ചാടണം. വെള്ളം കണ്ടാൽ അത് വീക്ക്നെസ്സാണ്. വണ്ടി കിളന്ന് പോയി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ എന്തെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കാര്യങ്ങളൊക്കെ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ എന്തായാലും മറ്റൊരു കിടില വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.